guys, so welcome back to another video. ഇന്ന് നമ്മൾ Dyson Airwrap i.d ആണ് ഓപ്പൺ ചെയ്യുന്നത്. Actually I got this as my birthday gift, പക്ഷേ ഇപ്പോൾ കുറേ നാളായി ഇതുവരെ ഞാനിത് ഓപ്പൺ ചെയ്തില്ല. സോ ഇന്ന് റീസ് ഉണ്ടായിരുന്നു ഫ്രീ ആയിട്ട്. സോ I thought I'll unwrap it with her. Okay, so എങ്ങനെയാണ് ശരിക്കും ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. വീഡിയോസൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ട് ഐ റിയലി വാണ്ടഡ് ഇറ്റ്. അപ്പം അങ്ങനെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാ. സോ ലെറ്റ്സ് ഓപ്പൺ ഇറ്റ്. ഓക്കെ, ഇത് തുറക്കും. ആ സൈഡിൽ എടുത്തോ. എങ്ങനെ എടുക്കുന്നത്? ഐ തിങ്ക് ദാറ്റ് ഹോൾ ബോക്സ് യു ടു. ആക്ച്വലി ഇതിൻ്റെ വേറൊരു എണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ദാറ്റ് വാസ് അൺബോക്സ് ചെയ്തോ. ആ, അതൊരു ഹെയർ ഡ്രൈയിങ് അങ്ങനല്ല. അങ്ങനെ എത്തിക്കാം. എങ്ങനെ എടുക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കണം. മുകളിൽ നിന്നും താഴെ നിന്ന് പിടിക്കാം. ആ, പുള്ളിട്ടാവും. അതെ, ഐ പുഷ് ദിസ്. എന്നാൽ നീ ഇത് പിടിക്കാം. ഓക്കെ. ഓ മൈ ഗോഡ്. എന്താ ചെയ്യേണ്ടത് ഞാൻ? അമ്മോ, തുറക്കാൻ പറ്റുന്നില്ല. ഇതാണ് പാസ്പോർട്ട് ചെയ്തിട്ടാ മതി. ഓക്കെ, ഇനി ഒന്ന് പുള്ളി നോക്കൂ. ഇവിടെ ഞാൻ പിടിച്ചു തരാം. ഓക്കെ ഓക്കെ ഓക്കെ. ഫൈനലി സാധനം എത്തിക്കുന്നു. ഓക്കെ ഓക്കെ, നല്ല കളറാട്ടോ. തമ്മു എപ്പോൾ കിട്ടിയതെന്ന് പറ? ഏപ്രിൽ. ദിസ് ഇയർ. ആ, ഏപ്രിലേ. ഇപ്പോഴത്തെ ഡൈസ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ ഏറ്റവും ഫേവറേറ്റ്സ് ആണ്. ദേ ഓപ്പൺ ഇറ്റ് ദ മൊമെന്റ് ദേ ഗെറ്റ് ഇറ്റ്. അമ്മൂന് അത്രയ്ക്ക് വലിയ താല്പര്യമില്ല. ലൈക്ക് ഇതിനോട് എനിക്ക് വേണമെന്നു, പക്ഷെ ഞാൻ വെച്ചു നല്ല സമയം വരട്ടെ എന്ന് വെയിറ്റ് ചെയ്ത് പിന്നെ ആർക്കും കാര്യമായിട്ട് മിസ് ചെയ്യുന്നു. അത് കറക്റ്റ്. പിന്നെ നെക്സ്റ്റ് ഇങ്ങനെ ഒരു ഇതുണ്ട്. ഇതിനകത്ത് ഐ തിങ്ക് ഇത് എന്തൊക്കെ ചെയ്യേണ്ടത് മാനുവൽ പോലെയുണ്ട്. This is the main thing. ഇതിന് ഇത് മാറ്റണം. നമ്മുടെ ഐഫോണൊക്കെ മാറ്റുന്ന പോലെ അതൊന്നും എനിക്കറിയില്ല. ബ്രഷസ് എന്താ ഇതൊക്കെ അമ്മ പഠിച്ചോ? ഒരു 5 ടൈപ്സ് ഒക്കെ ഉണ്ട്. ഇതിനകത്ത് പിക്ചേഴ്സ് ഉണ്ട്, വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ കാണിക്കാൻ പറ്റും. സോ ഇതിനകത്ത് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഐ തിങ്ക് മൈ ഡൈസൺ കണ്ടോ, ബ്ലൂടൂത്ത് വെച്ചിട്ട് വന്നിട്ട് യു ഹാവ് ടു കണക്ട് ഇറ്റ് വിത്ത് യുവർ ഫോൺ. ഐ തിങ്ക് ഡൗൺലോഡ് മൈ ഡൈസൺ ആപ്പ് ആൻഡ് ക്രിയേറ്റ് യുവർ അക്കൗണ്ട്. സോ എന്നിട്ട് എനിക്ക് തോന്നുന്നു അതിലിങ്ങനെ ടൈമർ കാണിക്കും, ലൈക്ക് എത്ര നേരം എടുക്കണം കേൾസിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അത്രയും ടൈം കഴിയുമ്പോൾ യു ക്യാൻ ലീവ്. അങ്ങനെ ഈച്ച് കേൾ ചെയ്യുന്ന സമയത്ത് യു ഹാവ് ടു ലുക്ക് അറ്റ് ദ ടൈമർ ആൻഡ് ദെൻ ഡു ഇറ്റ്. സോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ആൻഡ് ഇതെൻ്റെ ഒരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്. ഐ തിങ്ക് ഓരോ ടൈപ്പും എന്തിനാണ് യൂസ് ചെയ്യുന്നത് ആൻഡ് അതിനെ പറ്റിയുള്ളൊരു ഫുൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ഷീറ്റ് ഉണ്ട്. ആൻഡ് ഹൗ ടു യൂസ് ഇറ്റ് എന്നൊക്കെ ഉണ്ട്. സോ ഓക്കെ, ബാക്കി നമുക്ക് അൺബോക്സ് ചെയ്യാം. സോ ദിസ് ഇസ് ലൈക്ക് എ ഫിറ്റിംഗ്. ഐ തിങ്ക് കുറേ ഫിറ്റിംഗ്സ് ഉണ്ട്. സോഫ്റ്റ് സ്മൂത്തിങ് ബ്രഷ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇപ്പം ഓരോ സാധനങ്ങൾ ഓരോന്ന് എടുക്കുമ്പോൾ അതിൻ്റെ ഗ്രീൻ ഇത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം. ഇതെന്തുവാ? ഇത് ലയർ പ്ലസ് ഫ്ലൈഅവേ ഹെയർസ് ഒക്കെ ഐ തിങ്ക് ടു കാം ദം ഡൗൺ ആൻഡ് പുട്ട് ദം ഡൗൺ. ചില സമയത്ത് ഓർക്കുന്നുണ്ട് മുടി ഇങ്ങനെ. പിന്നെ ദിസ് ഈസ് എന്തുവാ? ഇത് ലാർജ് റൗണ്ട് വോളിമൈസിങ് ബ്രഷ്. വോളിമൈസിങ് ബ്രഷ്. ബൂം ബൂം ബൂം. നല്ല. ഇതൊക്കെ കളയണോ ഈ കവേഴ്സ് ഒക്കെ? അതോ ഷുഡ് ബി റീറ്റെയിൻ ഇറ്റ്? ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? ആ, ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു ഫിറ്റിംഗ് കൂടെ ഉണ്ട്. ഇതാണ് ഫാസ്റ്റ് ഡ്രയർ. ഓക്കെ, ഐ തിങ്ക് പെട്ടെന്ന് ലൈക്ക് മുടി പെട്ടെന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് വന്ന് ചെയ്യുന്ന സാധനമായിരിക്കും. ഓക്കെ, പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ സാധനം, ബേസ് ഓഫ് ദ ഹോൾ തിങ്. ആൻഡ് അതിൻ്റെ കണക്റ്റിംഗ് വയർ. പിന്നെ ഇതിനകത്ത് ഒരു സിലിക്ക ജെല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഐ തിങ്ക് മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട്.
delicious packaging. Okay. Yeah. So they should. Yeah. Yes. Okay. Worth it ആണെന്നുള്ളതാണ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ. ആക്ച്വലി ഇത് പെട്ടെന്ന് പഠിക്കാൻ പറ്റത്തില്ല. ബൈ ചെയ്ത് പഠിക്കാം. Okay. For a while you can understand. But ഇത് ചില ആൾക്കാർ പറയും ഇത് ഭയങ്കര നല്ലതാ and people buy it and then പെട്ടെന്ന് ഈ കേൾസ് ഒക്കെ പോകും. So they're like, is it worth it? So അതുകൊണ്ട് കളർ ഭയങ്കര രസമല്ലേ? എനിക്ക് കോമ്പിനേഷൻ പക്ഷെ നമ്മൾ ഇന്നലെ കണ്ടത് ഈ കളറായിരുന്നോ? ഒരു വീൽ കണ്ടില്ലായിരുന്നോ? ഇല്ല. ഐ തിങ്ക് there are many types. ഇങ്ങനെ വേർഷൻസ് മാറിക്കൊണ്ടേയിരിക്കും. ഇത് ലേറ്റസ്റ്റ് വേർഷൻ ആയിരിക്കും. But I think it's cool. I like the color combination. ഈ brick orange പിന്നെ ആ ടീലും കൂടെ വരുന്ന കോമ്പിനേഷൻ ലുക്സ് റിയലി നൈസ്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഇവർ പറഞ്ഞേക്കുന്ന പോലെ ആദ്യം ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്യാം. ഫോൺ മൈ ഫോൺ അപ്പം നിന്റെ ഇതിൽ ചെയ്യുന്നത്. So download the My Dyson app and create an account. Account വേണമെങ്കിൽ എൻ്റെ ഇതിൽ ക്രിയേറ്റ് ചെയ്യാം. So that we can like download it and get it. My Dyson. Yeah. Okay. ഇത് വെച്ച് ചെയ്യുവാണെങ്കിൽ ഡയറക്ട്ലി ബ്ലൂടൂത്തിൽ എന്തോ വരും. Power on your Airwrap i.d styler and add machine to the app. ഓക്കെ, സോ നമ്മളിപ്പം ഡൈസൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തു, അക്കൗണ്ട് ഉണ്ടാക്കി ആൻഡ് അതിനകത്ത് നമ്മളുടെ ഡിവൈസ് പെയർ ചെയ്യണം വിത്ത് ദി ആപ്പ്. അപ്പം ആപ്പ് വിൽ റെക്കഗ്നൈസ് എന്ത് ഡിവൈസ് ആണെന്ന് ആൻഡ് അക്കോർഡിംഗ്ലി നമുക്ക് അവർ കുറേ ഓപ്ഷൻസ് തരും ടു അണ്ടർസ്റ്റാൻഡ് ആൻഡ് ലേൺ ദ ഡിവൈസ്. സോ അതിന് ഓപ്ഷൻസ് ആണ് ഹെയർ പ്രൊഫൈൽ, പിന്നെ എനേബിൾ ID കേൾ, പിന്നെ ID കേൾ ട്യൂട്ടോറിയൽ ഉണ്ട്. സോ നമുക്ക് ID കേൾ ട്യൂട്ടോറിയൽ വെച്ചിട്ട് ലൈക്ക് വി ക്യാൻ അണ്ടർസ്റ്റാൻഡ് ലൈക്ക് ഹൗ ടു യൂസ് ദിസ് സിസ്റ്റം. So yeah, this is what comes after that. Once between each stage, once complete, airflow will reduce significantly and you can gently release your curl. So അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അവർ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാണ്. 100% or your hair is 80% dry എന്ന് മേക്ക് ഷുവർ ചെയ്യണം. ആൻഡ് എന്നിട്ട് സെക്ഷൻ ഇറ്റ് ഇൻ ടു പാർട്സ് ഫോർ ഈസിയർ സ്റ്റൈലിംഗ്. Prepare your styler, attach your barrel and power on your Airwrap i.d. Set it to high speed, high heat. Note, ID curl should only be used with barrel attachments. Hold a section of your hair at its mid-length. Bring the tip closer to the mid of the barrel, preparing to feed in the direction of the barrel airflow. So yeah, ഇതിനി ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ID curl and release ചെയ്യണം. Let your hair wrap around the barrel, then release when complete. Okay. പിന്നെ ഇതെന്തുവാ? What's ID curl? Curling sequence takes the manual work out of counting down the time for each curl. This helps you to achieve perfect uniform curls throughout your entire head. Okay, പിന്നെ ഹെയർ പ്രൊഫൈൽ ഇതെനിക്കൊന്ന് പേഴ്സണലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ടൈലർ. ഓക്കെ, സെറ്റപ്പ് ഹെയർ പ്രൊഫൈൽ കൈൻഡ് ഓഫ് ഒരു വേവി എന്ന് പറയാം. സ്ട്രെയിറ്റും അല്ല കേളിയും അല്ല, കണ്ടിന്യൂ. വെരി ഷോർട്ടും അല്ല, മീഡിയം ലെങ്ത് അല്ലേ? യാ, മീഡിയം കൊടുക്കാം. വാട്ട്സ് എ സിംഗിൾ സ്ട്രാൻഡ് ഓഫ് യുവർ ഹെയർ ലൈക്ക്? ഓ, അതിങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഒക്കെ നേരെ അല്ലേ? ഹൈലി വിസിബിൾ ആൻഡ് ഈസിലി ഫെൽറ്റ്. മീഡിയം എന്ന് കൊടുക്കാം അല്ലേ? ഫൈൻ ആണോ അത് ഭയങ്കര തിന്നാണോ? ആക്ച്വലി ഭയങ്കര തിന്നാണെന്ന് തോന്നുന്നു അല്ലേ? നോക്കിക്കേ എൻ്റെ ഹെയർ എങ്ങനെയുണ്ട് നോക്ക്. ഇറ്റ്സ് കൈൻഡ് ലൈക്ക് ഫൈൻ. ഇറ്റ്സ് നോട്ട് കോഴ്സ്, ഫൈൻ ആണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? അതോ കൺഫ്യൂസ്ഡ്. ഈ മുകളിലത്തെ രണ്ട് ഓപ്ഷൻസിൽ നിന്ന് വിസിബിൾ ആൻഡ് നോട്ട് ഹാർഡ് ടു ഫീൽ. ഹാർഡ്, നോട്ട് ഈസി ടു സീ ഓർ ഫീൽ അല്ല, ഐ തിങ്ക് മീഡിയമാണ്. ഓക്കെ. ഹൗ ഡസ് യുവർ ഹെയർ റീറ്റെയിൻ സ്റ്റൈൽസ്? നോട്ട് വെൽ, ഐ തിങ്ക്. വാട്ട്സ് യുവർ സ്റ്റൈലിംഗ് സ്കിൽ ലെവൽ? ബിഗിനർ എന്നേ പറയാൻ പറ്റുള്ളൂ, ബിക്കോസ് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. വാട്ട് ആർ യുവർ സ്റ്റൈലിംഗ് ഗോൾസ്? ഇച്ചിരി കൊടുത്തിരിക്കോ? സ്ട്രെയിറ്റനിങ്, ടീം, വോളിയം, കൺട്രോൾ, ഫേസ്, മാനേജ്, ഫ്ലൈവേസ്. എനിക്കൊന്നും ഇതാണ്. ഓക്കെ. ഹെയർ ടൈപ്പ് ബേബി. ഓക്കെ. സേവ് പ്രൊഫൈൽ. അപ്പം അതും ഡൺ. ഇനി എന്തുവാണ്? കണക്ട് യുവർ പ്രോഡക്റ്റ്, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഫീൽഡ്.
There was an error in the app to try again. Okay. Before trying, bring your device near the product, power on and connect the product. So ഈ ബട്ടൺ ഞെക്കിയിട്ടാണ് നമ്മൾ ബ്ലൂടൂത്ത് വെച്ച് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്. സോ അതിന് നമ്മളിത് ഓണാക്കി വെക്കണം. എനിക്ക് തോന്നുന്നു ഈ 2 സാധനങ്ങളാണ് നമുക്കിപ്പോൾ ബോക്സിൽ നിന്ന് കിട്ടാത്തത്. കോണിക്കൽ എയർ റാപ്പ് ബാരലും 40mm എയർ റാപ്പ് ലോങ് ബാരലും. അപ്പം അതാണ് തോന്നുന്നു ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കാം. യെസ് ഇറ്റ് ഈസ്. ഇതിൽ എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. ലുക്സ് ലൈക്ക് ഇതാണ് 40mm എയർ റാപ്പ് ലോങ് ബാരലാണിത്. യെസ്. ഓക്കെ, ആൻഡ് നൗ ഇത് തുറക്കാം. ഓക്കെ, സോ അപ്പോൾ അത് കിട്ടി. അപ്പോൾ നമ്മളെല്ലാം അൺബോക്സ് ചെയ്തിരിക്കുന്നു അല്ലേ? യാ, all the parts are out now. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് യൂസ് ചെയ്യുന്നതൊന്ന് ഫിഗർ ഔട്ട് ചെയ്യണം. യെസ്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് ഒരു പാർട്ട് ഫിറ്റ് ചെയ്തിട്ട് വി കൻ ട്രൈ യൂസിങ് ഇറ്റ്. സോ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇൻസേർട്ട് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും തന്നെ അത് ലോക്കായി. ഓക്കെ, പിന്നെ ഇതിനെ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ വി ഹാവ് ടു പ്രസ് ഇങ്ങനെ ഈ ബട്ടണിനെ താഴേക്ക് ഒന്ന് പുൾ ചെയ്തിട്ട് റിലീസ് ചെയ്യുമ്പോഴത്തേക്കും ഇത് പുറത്തേക്ക് വരുള്ളൂ. അല്ലാതെ ഇഫ് യു ട്രൈ ടു പുൾ ഇറ്റ് ഔട്ട് ഇറ്റ് വോണ്ട് കം ആൻഡ് ദെൻ മേ ബി ഡാമേജ് ഒക്കെ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. സോ യാ, നമുക്കിനി ഇത് ട്രൈ ചെയ്ത് നോക്കാം. അതിനാദ്യം ട്യൂട്ടോറിയൽ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, സോ നമുക്ക് ഫസ്റ്റ് അറ്റാച്ച്മെൻറ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ പേര് എന്തുവായിരുന്നു? കോണിക്കൽ എയർ റാപ്പ് ബാരൽ എന്നാണ് ഈ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ പേര്. സോ ലെറ്റ്സ് ട്രൈ ഇറ്റ്. നമ്മൾ ഓൺ ആക്കിയിട്ട് ആദ്യം ഒരു സെഗ്മെൻറ്റ് ഓഫ് എയർ ഏതിനാണോ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ അതൊന്ന് ആ സെഗ്മെൻറ്റ് കയ്യിൽ വെക്കുക. ഓൺ ആക്കിയിട്ട് യു ഹാവ് ടു ലൈക്ക് ലെറ്റ് ഇറ്റ് ഡു. അയ്യോ, pull it down. അപ്പോൾ അതൊരു കേളായിട്ട് വരും. സോ എനിക്ക് തോന്നുന്നു ദ മോർ യു പുട്ട് ഇറ്റ് അങ്ങനെ കൂടുതൽ നല്ല ഡിഫൈൻഡ് കേൾസ് ആവും. പിന്നെ അത് കഴിഞ്ഞ് ഇഫ് യു വോണ്ട് ഐ തിങ്ക് നമ്മളിങ്ങനെ ഓപ്പൺ അപ്പ് ചെയ്താൽ അത് ഇറ്റ് വിൽ ജസ്റ്റ് ഗോ വെൽ. നമുക്ക് എങ്ങനെയാണ് സ്റ്റൈൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഐ തിങ്ക് ഇറ്റ് വിൽ വർക്ക് ലൈക്ക് ദാറ്റ്. ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ഓക്കെ, സോ ഇപ്പം ഞാൻ ഇച്ചിരി കൂടെ നേരം വെച്ചേക്കൊണ്ട് ഐ തിങ്ക് ഇറ്റ് ബിക്കെയിം ലൈക്ക് എ ലിറ്റിൽ മോർ ഡിഫൈൻഡ് ആയിട്ടുള്ള കോൾ. ഇതൊന്ന് സെറ്റായിട്ട് വേണം ഡിസൈനും അങ്ങനെ എല്ലാം ട്രൈ ചെയ്ത് ഹെയർ സ്റ്റൈൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, സോ നമ്മൾ ആദ്യം കണ്ടത് കോണിക്കൽ ബാരലാണ് നമ്മൾ അറ്റാച്ച്മെൻറ്റ് കണ്ടത്. ദാറ്റ് ഈസ് ലൈക്ക് ഫോർ ലൈക്ക് ടൈറ്റ് കേൾസ്. ഇനി ഇതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ബിഗ് കേൾസിന് വേണ്ടിയിട്ടാണ്, ഒരു വേവി ആയിട്ടുള്ള കേൾസിന് വേണ്ടിയിട്ട്. സോ ഇതെന്തോ 40mm എയർ റാപ്പ് ലാർജ് ബാരലാണ്. സോ ബിഗ് കേൾസ് യു കെൻ മേക്ക് വിത്ത് ദിസ്. ആൻഡ് ഫ്രണ്ടിലത്തെ ചെറിയ കേൾസ് ഒക്കെ മറ്റേ കോണിക്കൽ ബാരൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇത് വാസ് ദ വോള്യൂമൈസിങ് ബ്രഷ്. അത് എനിക്ക് തോന്നുന്നു ഈ ഫ്രണ്ട് പോർഷനിലൊക്കെ നമുക്ക് മുടി ഇച്ചിരി ബുംബുമാക്കി വെക്കണമെങ്കിൽ ഐ തിങ്ക് ദിസ് വിൽ ബി വെരി ഹെൽപ്ഫുൾ. ആൻഡ് ഇത് മറ്റേ സ്മൂതിങ് ബ്രഷ്. ഐ തിങ്ക് ഇത് നല്ല സ്ട്രെയിറ്റ് ഹെയർ ആയിട്ട് ഇങ്ങനെ എഡ്ജ് വരെ അങ്ങ് സ്ട്രെയിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഫിറ്റിംഗ്. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. സോ ദിസ് ഈസ് ലൈക്ക് നമ്മുടെ മുടി ഉണക്കാനും ആൻഡ് ഫ്ലൈ അവേസിനെ ടേം ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ഉള്ള ബ്രഷ് ഫിറ്റിംഗ്. സോ യാ, ഇത്രയുമാണ് ഇതിൻ്റെ അകത്തുള്ള പാർട്സ്. ആൻഡ് ഒരെണ്ണം കാണിക്കാൻ പറഞ്ഞേ, വോളിമൈസിങ് കാണിച്ചോ? സോ യാ, അപ്പം ഇത്രയുമാണ് നമുക്ക് ഇതിനകത്തുള്ള അറ്റാച്ച്മെന്റ്സ്. അല്ല, വേറൊരു സാധനം കൂടി ഉണ്ടായിരുന്നു, മറ്റേ എന്തുവാ ഫാസ്റ്റ് ഡ്രയർ. ദാറ്റ്സ് ഇൻസൈഡ്. ഓക്കെ, സോ ഇത് ഫാസ്റ്റ് ഡ്രയർ എന്ന് പറഞ്ഞിട്ട് ഇതെനിക്ക് ഇതിന് ഡ്രൈയിങ് മാത്രം, ലൈക്ക് ഭയങ്കര വെറ്റായിട്ടുള്ള ഹെയറിന് ഡയറക്റ്റ്ലി ഇത് യൂസ് ചെയ്യാൻ തോന്നുന്നു. സോ യാ, 6 അറ്റാച്ച്മെന്റ്സ് ആണ് ഇതിൻ്റെ കൂടെ ഇപ്പം കിട്ടിയേക്കുന്നത്. ആൻഡ് എൻ്റെ മെയിൻ ബേസ് മെഷീൻ വിത്ത് വയർ. യാ, ഇനി ഇത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഐ തിങ്ക് വി ഹാവ് ടു സ്റ്റഡി ആൻഡ് ലൈക്ക്
വർക്ക് വിത്ത് ഇറ്റ്, എന്നാലേ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഈ ഫുൾ സിസ്റ്റത്തിനെ. ആൻഡ് ഹൗ നമുക്ക് ആർട്ടിസ്റ്റിക്കലി നമ്മുടെ മുടിനെയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കത് ചെയ്ത് ഐ തിങ്ക് വിൽ ഫിഗർ ഔട്ട്. സോ അങ്ങനെ ഇരിക്കുന്നു. ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്. ആൻഡ് നമ്മൾ വൺസ് വി ആർ really more familiar with your full system, I'll take another video and then post. Thank you for watching. Bye.